വരാല് എന്ന് പറഞ്ഞാല് വണ്ണം വരാല് അതിന്റെ വായല്ലേ. ഇതിന് നമ്മുടെ നാട്ടിൽ പൊരിക്കുന്നതാണ് പറയാം. നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിന് പറയാന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ ഞങ്ങൾക്കൊരു സന്തോഷം. സൈസ് എന്ന് പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ സൈസ് ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോ ഇവിടെ തുടങ്ങുകയാണ്. ഞങ്ങളിപ്പോൾ മറ്റൊരു സ്ഥലത്താണ്. ഇതൊരു അടിപൊളി കോളാണ്. നമ്മളെ കൂടെ എല്ലാവരും ഉണ്ട്. ഇതിൽ പുതിയതായിട്ട് പരിചയപ്പെടുത്ത ഒരാൾ മാത്രമേ ഉള്ളൂ. ഈ നിൽക്കണ നമ്മളെ അൻസാർ, ബാക്കിയുള്ള എല്ലാവരും നിങ്ങൾക്കറിയാം. അപ്പോൾ എൻ്റെ പേര് ഹരികൃഷ്ണൻ, സിദ്ദീഖ്, ബാക്കിയുള്ളവരൊക്കെ എല്ലാവരും ഇവിടെ ഉണ്ട്. അവിടെ നമ്മളെ പൊന്നുകുട്ടനുണ്ട്. ഞങ്ങളിന്ന് ഈ ഒരു കുളമാണ് പറ്റിക്കാൻ പോണത്. കണ്ടാ, ഈ ഒരു അടിപൊളി കുളം. മീനുകൾ ഇങ്ങനെ മാറിയണതും മീനുകളെ പിടിക്കണമൊക്കെയാണ് നിങ്ങളിന്ന് കാണാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നേരെ വീഡിയോയിലേക്കാണ് പോരാം. ഓക്കെ. കൂട്ടത്തോടു കൂടി നമ്മൾ ഏതൊരു കാര്യം ചെയ്യുകയാണെങ്കിലും ഒത്തൊരുമയോടു കൂടി ചെയ്യുകയാണെങ്കിൽ അത് വളരെ വലിയൊരു വിജയമായിരിക്കും. അത് മാത്രമല്ല, പിന്നീട് നമ്മൾ ആ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി അത് വീണ്ടും വീണ്ടും പ്രേരിപ്പിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ഒരു കാര്യമാണ് മീൻപിടുത്തം എന്ന് പറയുന്നത്. എല്ലാവരും ഒരുപോലെ ഒരേ മനസ്സോടുകൂടി ചെയ്യുന്ന ഒരു പ്രവൃത്തി. ഈ കൂട്ടത്തിൽ വലിയവനോ ചെറിയവനോ അങ്ങനെയൊന്നുമില്ല, എല്ലാവരും ഒന്നാണ്. എൻ്റെ പേര് ഹരികൃഷ്ണൻ. വെൽക്കം ടു ഓക്ഫൈ മീഡിയ. ഇത് വറ്റി വരുന്നതിനനുസരിച്ച് വലിച്ചു കയറ്റിയാ മതിയോ? അങ്ങോട്ട് പോയപ്പോ അവിടെ മുപ്പിളെ നീ കടിക്കാൻ വേണ്ടി. അവിടെ എന്താ പാടാ? അവിടെ ഇഞ്ച വെക്കാൻ പറ്റുമോ? അത്രയും കൊണ്ടുണ്ടല്ലേ അവിടെ? അത്രയും കൊണ്ടുണ്ടല്ലേ? കൊണ്ടുണ്ടെങ്കിൽ അവിടെ ഇട്ടാ. തെങ്ങിന്റെ അവിടെ പിന്നെ ചളിയൊക്കെ ഉള്ളൂ. പിന്നെ അങ്ങടെ വരുന്നുണ്ടെങ്കിൽ അവിടെ അച്ഛൻ അതിന് എത്രടാ പൈപ്പ് വരുന്നേ? കൂട്ടലപ്പിന്റെ പൈപ്പ് ലെങ്ത് ഇല്ലേ? മീറ്റർ അല്ലല്ലോ, കൂട്ടലപ്പ് പൈപ്പ് 20 മീറ്റർ ഉണ്ടാവില്ല, 4-5 ഒക്കെ ഉണ്ടാവുള്ളൂ. മോട്ടറിനോട് തേറടാ വലിയ പൈപ്പ് എടുത്തു വരും. കൂട്ടലപ്പിന്റെ പൈപ്പ് എടുത്തു ഇത് നോക്കട്ടോ. ഇടക്കുണ്ട് മാത്രേ ഉള്ളൂ അല്ലേ? കൂട്ടൽപ്പിന്നെ അയച്ചിക്കണല്ലോ. ബക്കറ്റ് പറഞ്ഞു ചണ്ടിട്ട സീറ്റിംഗ് ആക്കി കാണാം. ചെരുവുള്ളേ കുട്ടനെ കൊടുക്ക. നല്ല താഴ്ച ചണ്ടി കയറ്റിക്കോ. അവിടെ നിന്നാണ്ട് എത്ര തേങ്ങ നമുക്ക്.
അല്ലയാമ്പൽ പൂവേ ചൊല്ലു ചൊല്ലു പൂവേ വളത്തിന് മുക്കി തരാം നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു സാധാരണ കുളത്തിലാണ്. ഇതിൽ മീൻ വളർത്തലൊന്നുമില്ല. പക്ഷേ ഈ കനാലിൽ നിന്നും ചെറിയൊരു ഓവ് ഇതിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മഴക്കാലത്തൊക്കെ നല്ല മീൻ കയറാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ളൊരു സാധ്യതയിലാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഓണറായിട്ടുള്ള ഇക്ക നമ്മളോട് പറഞ്ഞിരുന്നു, ഇവിടെ മീനുണ്ടാവും, പക്ഷേ എത്ര മീനുണ്ടാവുമെന്ന് നമുക്ക് ഉറപ്പില്ല, മീൻ ഞങ്ങൾ വളർത്തലൊന്നുമില്ല, നിങ്ങൾ പിടിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ ആർക്കും എത്ര മീൻ കിട്ടുമെന്ന് ഉറപ്പൊന്നുമില്ല. പിന്നെ ഓരോ മീൻപിടുത്തവും ഒരു ഭാഗ്യമാണ്. ചില മീൻപിടുത്തം കഴിയുമ്പോൾ നമുക്ക് നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം ഈ ഇഞ്ചൻ മാടായി കിടക്കലും അവിടുന്ന് ഇങ്ങോട്ടുള്ള ചിലവും ഓരോരുത്തരുടെ കഷ്ടപ്പാടും അവർക്കെന്തെങ്കിലും ഭക്ഷണം എല്ലാം എല്ലാവരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തിട്ടാണ് ചെയ്യുന്നത്. ചില മീൻപിടുത്തം കഴിയുമ്പോൾ നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ, പക്ഷേ ഇതിൻ്റെ ഒരു ത്രില്ല് അതെന്നുണ്ടാവും. ഏതൊരു കുളമാണെന്നുണ്ടെങ്കിലും തോടാണെങ്കിലും നമ്മൾ ഓരോ വർഷം മീൻ പിടിക്കുന്നത് ആ തോടിനും കൂടി ഒരു നല്ലതാണ്. കാരണം നമ്മളെക്കൊണ്ട് പറ്റും പോലെയൊക്കെ നമ്മൾ അത് വൃത്തിയാക്കലുണ്ട്. ഈ കുളച്ചണ്ട് ഇതൊക്കെ എടുത്ത് മേലേക്ക് കയറ്റിയിടും. ഇതുപോലെയുള്ള മടൽ വേസ്റ്റുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് ഇതൊക്കെ ഞങ്ങൾ ഞങ്ങളൊക്കെ പറ്റും പോലെ ഞങ്ങളെടുത്ത് മേലേക്ക് കയറ്റിയിടലുണ്ട്. ഈ ഒരു കുളത്തിൽ നിറയെ കുളച്ചണ്ടിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ആദ്യം സൈഡ് വൃത്തിയാക്കിയിട്ട് കുളച്ചണ്ടിയൊക്കെ മാക്സിമം കയറ്റിയിടൽ തുടങ്ങി. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ എല്ലാവരും ഒരുപോലെയാണ്, എല്ലാവരും ഒരുപോലെ പണിയെടുക്കുന്നുണ്ട്. ഇങ്ങനെ പണിയെടുത്താൽ മാത്രമേ നമുക്ക് എന്തൊരു കാര്യവും വിജയിക്കുള്ളൂ.
അടിപൊളിയാണല്ലോ. എന്താ കിട്ടിയില്ലേ? നമ്മളാദ്യം കൂട്ടൽ വെച്ചത് ഏറ്റവും കുണ്ടുള്ള ഭാഗത്താണ്. ആദ്യം ഉണ്ണിറങ്ങിയിട്ട് ഉണ്ണിയുടെ ഏകദേശം കഴുത്തിൻ്റെ അത്ര വെള്ളമുള്ള ഭാഗത്താണ് ആദ്യം കൂട്ടൽ വെച്ച്. അതിനുശേഷം നമ്മൾ ഈ കുളം രണ്ട് പാർട്ടായിട്ട് തിരിക്കുകയാണ്. കുറച്ച് വെള്ളം ഇങ്ങോട്ട് കുറഞ്ഞപ്പോൾ രണ്ട് പാർട്ടായിട്ട് തിരിച്ചു. അപ്പോൾ സിദ്ദിഖ് ഒരു ഭാഗം ഇങ്ങോട്ട് കെട്ടി, രണ്ടാമത്തെ ഭാഗം ഞങ്ങൾ ചെറുതായിട്ട് തപ്പൽ തുടങ്ങി. അടുത്ത കടുവിനെ കുടിച്ചിട്ട് കിട്ടിയാ എവിടുന്ന് പെടുത്താ? അതിനെ പിടിക്കാൻ പറ്റാത്ത വലുപ്പാണ്. നല്ല വേനലാണെന്നുണ്ടെങ്കിൽ ഈ കുളത്തത്തെ വെള്ളം അത്ര വട്ടമൊന്നും പറ്റില്ല. ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് വെള്ളത്തിന് വലിയ മാറ്റങ്ങളൊന്നുമില്ല. പിന്നെ ഈ ഉണ്ണിയും ഋഷി നിൽക്കുന്നിടത്ത് അത്യാവശ്യം നല്ല കുണ്ടുണ്ട്. ആദ്യം കണ്ടില്ലേ, ആദ്യം അവരുടെ കഴുത്തിനോളം വെള്ളം ഉണ്ടായിരുന്നു. കുറച്ചിങ്ങോട്ട് മാറിയപ്പോൾ അതിനേക്കാളും കുറച്ചും കൂടി താഴ്ചയുള്ളൊരു ഭാഗത്ത് നിന്ന് അവിടെ ഇടുന്നതാണെങ്കിൽ മുട്ടിന് താഴെ ചേറുമുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളം വാരാൻ വേണ്ടി ഒരുപാട് ശ്രമമെടുക്കും, നല്ല ക്ഷമ വേണം. പെട്രോളൊക്കെ നമ്മളെ കയ്യിൽ ആദ്യം തന്നെ ഉണ്ടായിരുന്നു, പക്ഷെ കുറച്ചും കൂടി പെട്രോൾ കൊണ്ടുവരേണ്ടി വന്നു. നമ്മൾ ആദ്യം ഏകദേശം 1000 രൂപയുടെ പെട്രോളാണ് പ്ലാൻ ചെയ്ത് തരുന്നുണ്ടെങ്കിലും പിന്നെ നമ്മൾ കൂടുതൽ പെട്രോൾ വാങ്ങേണ്ടി വന്നു. അടിയില് മീനുണ്ടാവും. അതിന്റെ വെള്ളം കുറച്ച് കളഞ്ഞോ, ഞാൻ സഹായിക്കണോ? മച്ചന്മാരെ, അങ്ങനെ ഇപ്പൊ ഏകദേശം 1 മണിക്കൂറായി നമ്മള് മോട്ടർ വെച്ചിട്ട്. ഇതുവരെയായിട്ട് കണ്ടില്ലേ, ഇതാണ് വെള്ളം വാർന്നിട്ടുള്ളത്. ഇത്ര ആയിട്ടുള്ളൂ, കുറേ സമയമായി വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വെള്ളം നന്നായിട്ട് ഏന്തുന്നുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു കരിമാക്കാനെ കാണിച്ചു തരാം കേട്ടോ. കരിമാക്കാൻ, ഇതാണ് നമ്മളെ കരിമാക്കാൻ. കരിമാക്കാൻ്റെ കോലം കണ്ടില്ലേ, ടയങ് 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 ടയങ്. അച്ഛ കരിമാക്കാനും കുട്ടി കരിമാക്കാനും അല്ലേ. സ
സമയപ്പോഴേ 2 മണിക്കൂർ കഴിഞ്ഞ് ഞങ്ങൾ എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒന്ന് അപ്പുറം പോയി വന്നിരുന്നത്. അപ്പുറം പോയി വന്നപ്പോൾ എഞ്ചിൻ ഓഫായി. അപ്പോൾ എന്താ സംഭവം എന്ന് നോക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അപ്പോൾ എണ്ണ കഴിഞ്ഞാണായിരുന്നു. നമ്മൾ എണ്ണ ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ പറ്റിയൊരു പ്രശ്നം എന്താ വെച്ചാലേ, ഞങ്ങൾ അവിടെ വെള്ളം അപ്പുറത്തെ സൈഡിലേക്ക് അടിച്ചിരുന്നത്. അതാണെന്നുണ്ടെങ്കിൽ അപ്പുറത്ത് കൂടെ വന്നിട്ട് റൗണ്ട് അടിച്ച് ഇവിടെ വന്ന് ഇവിടെ ഫുള്ള് വെള്ളമായി. ഇപ്പോൾ വേണ്ട വെള്ളം ഒഴിവാക്കാം. ഇവിടെ ഫുള്ള് വെള്ളമായി. ഇതിൻ്റെ അപ്പുറം എന്ന് പറഞ്ഞാൽ നല്ല അത്യാവശ്യം വലിയൊരു കനാലാണ്. കണ്ടില്ലേ, ഈ കനാലാണ്. ഓ, ഇത് കണ്ടുപിടിച്ചില്ലെങ്കിലേ പണി പോകാനായിരുന്നു. ഇപ്പോൾ ഈ വെള്ളം അങ്ങനെ പോകുമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം അവിടെ നല്ല ലോഡായി. കുഞ്ഞുകൂട്ടം അവിടെ നിന്ന് കരിമ്പൊക്കെ അടിച്ച് കുറച്ചടിക്കാണ്. അങ്ങനെ വെച്ചാൽ വരെ ഇവിടുത്തെ വെള്ളം ഏകദേശം ഇങ്ങോട്ട് പോകുന്നുണ്ട്. ഇവിടെ ഏകദേശം നിറഞ്ഞ്. പക്ഷെ നമ്മളെ ഇവിടെ നല്ല ലോഡായി വെള്ളം. വെള്ളം നിൽക്കണണ്ട. അവിടുന്ന് ഇങ്ങനെ റൗണ്ട് അടിച്ച് വരും. അപ്പുറത്തെ സൈഡിലേക്കാണ് ഞങ്ങൾ ഒഴിവാക്കിയത്. പൈപ്പും തൊക്കെ വെച്ചാണ്ടല്ലേ. അപ്പുറത്തെ സൈഡിലേക്ക് വെച്ചത് അത് അവിടുന്ന് നിറഞ്ഞ് ഇങ്ങോട്ട് വന്നു. അതിനിടയ്ക്ക് ഞങ്ങൾ കാട്ടുവാസിനെ പരിചയപ്പെടുത്തിത്തരാം. ഇത് വന്ന് കാട്ടുവാസി കുറങ്കുവാസി. കുറങ്ക് എടാ കുറങ്ക് ഉണ്ടോ? അടിച്ച് കയറ്റാണ് ആ കാട്ടിൻ്റെ ഉള്ളിൽ നിന്നിട്ട് കരിമ്പാണ്. അതാണ് ഇവിടെ നിന്ന് അടിച്ച് കയറ്റണത്. സൂര്യൻ അവിടെ മുകളിലെത്തി. നല്ല വെയിലായി. എന്നിട്ട് വെള്ളത്തിൻ്റെ അവസ്ഥ തന്നെയാണ്. ഓ ദാരാ ഇവനേതാണ്. കുളത്തിൻ്റെ അടിപൊളി വീഡിയോസ്, വലിയ വലിയ മീനുകളെ പിടിക്കുന്നതും എത്ര മീനെ കിട്ടിയെന്നുള്ളതൊക്കെ ഇനി വരുന്നേ ഉള്ളൂ. ഈ ഒറ്റ വീഡിയോയിൽ എല്ലാം കൂടി ഉൾപ്പെടുത്താൻ പറ്റാത്തതുകൊണ്ട് പാർട്ട് 2 ആയിട്ട് ഇനിയും ഞങ്ങൾ തിരിച്ചു തരും. ഇതുവരെ നിങ്ങളെന്ന സപ്പോർട്ടാണ് ഞങ്ങളെ മുന്നോട്ട് കൊണ്ടുവന്നത്. ഇനിയും ആ സപ്പോർട്ട് എന്നും കൂടേണ്ടാവുന്നുള്ള പ്രതീക്ഷയോട് കൂടി മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അഞ്ചുമണ്ട്രാ.